Hi friends, welcome back to Funok. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കാൻ. അതെ, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാല്ലേ? കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന വ്യത്യസ്തമായ വീഡിയോസ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് ഫ്രണ്ട്സ്, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയെന്ന് നോക്കാം അല്ലേ? 4 ഐറ്റം ഉള്ളൂ വേണ്ടിയ, 4 അല്ല 5 ഐറ്റം ഉള്ളൂ. പിന്നീട് നമ്മള് നല്ല വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ എണ്ണൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടി 1/2 സ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടിയത് അല്ലേ? നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് ഫ്രഞ്ച് ഫ്രൈസിന്റെ ആ മോഡൽ ഒരു ആകൃതിയിൽ ഇത് അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഒരു 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പൊ നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് കാണാം. പൊടികളൊക്കെ ഇട്ട് ആ ഒരു ഇതിലൊക്കെ അരിഞ്ഞ് വെച്ചില്ലേ സെറ്റാക്കി ഇട്ടാണ് നമുക്ക് പൊരിക്കാനുള്ള പരിപാടിയിലേക്ക് പോരാ. ഫ്രാൻസ് നമ്മൾ ഒരു ചട്ടി എടുത്തേക്കണ്. നമ്മള് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ ചേർത്ത് അപ്പൊ നമ്മള് കുറച്ച് ഓയിലൊക്കെ ചേർത്തിക്കണല്ലേ? കുറച്ച മതി. നമുക്കിത് പൊരിക്കാം. ഇത് ചൂടായിട്ട് കേട്ടോ ഇടല്ലേ? ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ് നമ്മൾ കുറച്ചൊക്കെ പൊരിച്ചെടുത്തിക്കണം. ഞാൻ ബാക്കി കൂടി പൊരിക്കണം അല്ലേ ഫ്രണ്ട്സ്? അപ്പൊ നമ്മള് അടിപൊളി റെഡി ആയി വന്നിട്ട് കണ്ടോ, ഒരു ടേസ്റ്റിന് നമ്മളെ സോസൊക്കെ എടുത്തിക്കണല്ലേ? കിടിലൻ സാധനം, ഒരു രക്ഷ ഉണ്ടാവില്ല. നിങ്ങൾ കാണിച്ചു കൊടുക്കടി. ഓ, ആ സോസും കണ്ടിട്ട് ഇപ്പം തന്നെ തിന്നാൻ തോന്നാണ്. അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് നോക്കണം അല്ലേ? ടേസ്റ്റ് നോക്കാനായിട്ട് നമ്മളെ കാക്കനെ വിളിക്കാം. അപ്പോ അതോ റെഡി ആയിട്ടിങ്ങനെ തിന്നാനായിട്ട് നല്ല ക്രിസ്പി അല്ലേ? ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചിരി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് സാധനം അടിപൊളിയാണ് എന്നാണ് പറഞ്ഞത് അല്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ നമ്മൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.